ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും ഗ്ലോറിയസ് ലവ് മലയാളം ടിപ്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചായക്കടയിലെ ഉഴുന്നുവടയാണ് തയ്യാറാക്കുവാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനു വേണ്ടി ആദ്യം തന്നെ ഇവിടെ ഞാൻ 1 കപ്പ് 240 ml കപ്പ് 3 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത ഉഴുന്നാണിത്. നമ്മൾ 2 സെക്ഷനായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഉഴുന്നിട്ടതിന് ശേഷം 1 ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് നമ്മൾ നല്ല രീതിയിൽ അരച്ചെടുക്കുകയാണ്. 2 സെക്ഷൻ നമ്മളിവിടെ അരച്ചെടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ കൺസിസ്റ്റൻസി അറിയാൻ വേണ്ടി 1 ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ ഈ മാവിട്ട് കൊടുക്കുമ്പോൾ അത് പൊങ്ങിക്കിടക്കുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ ആയിട്ടുണ്ടെന്നാണ്. നല്ല രീതിയിൽ നമ്മൾ കൈവച്ച് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഉഴുന്നുവട തയ്യാറാക്കാൻ പറ്റൂ. നമ്മൾ അടച്ചു വെച്ച് 1.5 മണിക്കൂറിന് ശേഷം നോക്കുമ്പോൾ നല്ല രീതിയിൽ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ 1 സ്പൂൺ റവയാണ് ആഡ് ചെയ്യുന്നത്. റവയ്ക്ക് പകരം അരിപ്പൊടിയും ആഡ് ചെയ്യാം. നല്ല ക്രിസ്പിനെസ് വരുവാൻ വേണ്ടിയാണ് ആഡ് ചെയ്യുന്നത്. ഇതിലേക്ക് 1 സവാളയുടെ പകുതി അരിഞ്ഞത്, 1/2 ടീസ്പൂൺ ഇഞ്ചി, 1 പച്ചമുളക് അരിഞ്ഞത്, കുരുമുളക് ചതച്ചിട്ടത്. ചതച്ചിട്ടാൽ മാത്രമേ നമുക്ക് ചായക്കടയിൽ കിട്ടുന്ന ഉഴുന്നുവടയുടെ അതേ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ല രീതിയിൽ കുഴച്ചു കൊടുക്കാം. അതേസമയം തന്നെ നമ്മളൊരു പാത്രത്തിൽ എണ്ണ തിളയ്ക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. 2 രീതിയിൽ നമുക്ക് ഉഴുന്നുവട തയ്യാറാക്കാം. ആദ്യം തന്നെ ഞാൻ തവിയിൽ കുറച്ച് മാവെടുത്ത് തവിയുടെ ഷേപ്പിലായതിന് ശേഷം അതിലൊരു ഹോളിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇതല്ലാതെ തന്നെ വേറെ രീതിയുണ്ട്. അപ്പോൾ ഞാൻ ഈ രീതി ഒന്നുകൂടെ കാണിച്ചു തരികയാണ്. ആദ്യം കൈ വെള്ളം നനയ്ക്കുക. അതിനുശേഷം മാവ് ജസ്റ്റ് ഒന്ന് ഉരുളകളാക്കുക. അതിനുശേഷം തവിയിൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഒരു ഹോളിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. 2 സൈഡ് നല്ല ബ്രൗൺ ആവണം. അങ്ങനെ നമ്മൾ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് വറുത്ത് പോരുകയാണ്. അടുത്തത് നമ്മൾ രണ്ടാമത് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കയ്യിൽ വെള്ളം നനയ്ക്കുക. അതിനുശേഷം നമ്മൾ ചെയ്തതുപോലെ തന്നെ മാവെടുത്ത് ഉരുളകളാക്കുക. എന്നിട്ട് പരത്തിയതിന് ശേഷം നടുവിൽ ഒരു ഹോളിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ബിഗിനേഴ്സിനായാലും ഈ 2 രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതോടൊപ്പം ഈ വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ നമ്മുടെ പരിപ്പുറ വറുത്ത് എടുക്കുകയാണ്. കൈവച്ച് ചെയ്യുന്ന ടെക്നിക്കാണ് ഇപ്പോൾ കാണിക്കുന്നത്. അടുത്തായിട്ട് തവിയിൽ ചെയ്തത്. അപ്പോൾ ഇത്ര സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. നമുക്ക് കറക്റ്റ് ടേസ്റ്റി ആയിട്ടുള്ള ചായക്കടയിലെ ഉഴുന്നുവടയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ. താങ്ക്സ്. ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും ഗ്ലോറിയസ്.